ഇത് എന്താ സാധനം നിങ്ങളുടെ മുന്നിൽ തുറന്നു നോക്കാണ് എനിക്ക് സമാധാനമില്ല. അതാണ് നമ്മൾ ഇതിനെയും കൊണ്ട് നമ്മുടെ പാടത്തേക്ക് വന്നത്. ഇത് മരത്തിന്റെ പൊടികളാണ്. ഇനി എലി കയറി അതിനകത്ത്. മാസ്ക് ഇട്ടിട്ട് വേണം ഇനി ബാക്കി തുടങ്ങാൻ. നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ മണത്ത് നോക്കാം എന്താ അല്ലേ? നോക്ക തുടങ്ങി, നല്ല വൃത്തിയായി തുടങ്ങി. എപ്പോഴും നമ്മൾ തുടച്ചോണ്ടി ചാടിക്കളിക്കും അല്ലത്. നമ്മളൊരു കുക്കിംഗ് ചാനൽ നടത്തണോണ്ട് എന്താ സാധനം ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടാ. നമ്മുടെ ആർട്ടിസ്റ്റുകളിങ്ങനെ കണ്ടിട്ടില്ലേ, എഴുത്തുകാര് കൊണ്ടുപോലെ. നല്ല കണ്ടന്റുകൾ, ഒരു നല്ല രീതിയിലുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ലക്ഷ്യം. അപ്പൊ അതിനുവേണ്ടി ഞങ്ങൾ ഏതറ്റം വരെ പോകും. അതാണ് നമ്മുടെ ലക്ഷ്യം.